ഗോവയിലെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാനായിട്ട് നമ്മൾ ഗോവയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു റഷ്യൻ നൈറ്റ് ക്ലബിലാണ് വന്ന് ചേർന്നേക്കുന്നത് കേട്ടോ. അതായത് 2000 ആണ് ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ്, 2000 രൂപ ടിക്കറ്റ് എടുത്ത് വേണം നമ്മൾ അകത്തേക്ക് കയറാൻ. ആ 2000 രൂപക്ക് നമുക്ക് രാത്രി 8 മണി മുതൽ വെളുപ്പിന് 3 മണി വരെ ഇവിടെ എൻജോയ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്, അത് ബിയർ ആയിക്കോട്ടെ, വിസ്കി ആയിക്കോട്ടെ, വോഡ്ക ആയിക്കോട്ടെ, എല്ലാ സാധനവും അൺലിമിറ്റഡ് ഫ്രീ ആണ്. അതുപോലെ ബഫറ്റ് ഡിന്നർ ഉണ്ട്, അത് അവർ തന്നെ വിളമ്പി തരും, നമുക്ക് വിളമ്പാൻ പറ്റില്ല, അവർ തന്നെ വിളമ്പി തരും. അതിൻ്റെ കൂടെ നമുക്ക് ബെല്ലി ഡാൻസ്, പോൾ ഡാൻസ്, DJ പാർട്ടി, അങ്ങനെ എല്ലാ പരിപാടികളും അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറാണ്. നല്ല പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് വേണം അകത്തേക്ക് കയറാൻ. നമ്മുടെ കയ്യിൽ ക്യാമറ സംഭവങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇനി അവിടെ ഫോട്ടോസും വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ അകത്ത് കയറ്റാം, പക്ഷെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നമ്മുടെ ഫോട്ടോസോ വീഡിയോസോ വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ബൗൺസേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് അവരുടെ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരെടുത്ത് തരും. നമുക്ക് ക്യാമറ ഓൺ ആക്കാനും പറ്റില്ല. ഇതുപോലത്തെ പോൾ ഡാൻസ് മാത്രം നമുക്ക് ഷൂട്ട് ചെയ്യാം, അതുപോലെ ബെല്ലി ഡാൻസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. പിന്നെ ഉള്ള കുറേ പോയിന്റുകൾ എന്ന് വെച്ചാൽ നമുക്ക് DJയുടെ കൂടെ നമുക്ക് അവിടെ അൺലിമിറ്റഡ് ഡ്രിങ്ക് ഉണ്ടല്ലോ, അത് എടുത്തുകൊണ്ട് നമുക്ക് കുടിച്ചുകൊണ്ട് തന്നെ ഡാൻസ് ചെയ്യാം, മാറി നിന്ന് കുടിക്കാം. ഹുക്ക ഉണ്ട് ഇതിൻ്റെ കൂടെ, ഫ്രീ ആയിട്ട് ഹുക്ക ഉണ്ട് ഈ ടിക്കറ്റിൻ്റെ കൂടെ. അതുപോലെ തന്നെ നമുക്ക് ടാറ്റു അടിക്കാം ഫ്രീ ആയിട്ട്, 2 ഇഞ്ചിൻ്റെ ടാറ്റു പെർമനൻ്റോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള ടാറ്റു നമുക്ക് സെലക്ട് ചെയ്ത് അവർ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് അടിച്ചു തരും. ഇതൊക്കെയാണ് ഈ ടിക്കറ്റിൽ പെട്ടേക്കണത്. അപ്പോൾ നമുക്കിവിടുത്തെ പോൾ ഡാൻസ് ഒന്ന് കണ്ടുനോക്കാം കേട്ടോ. അങ്ങനെ പോൾ ഡാൻസൊക്കെ കണ്ട് നമ്മൾ ഹുക്കിയൊക്കെ വലിച്ചവിടെ ഇരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മൾ DJക്ക് നല്ലപോലെ ഡാൻസൊക്കെ ചെയ്ത് അത്യാവശ്യമൊക്കെ അടിച്ച് മിനിങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ബൗൺസേഴ്സിനെ കൊണ്ട് അടുപ്പിച്ചത്, നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള അധികാരമില്ല. അങ്ങനെ ബൗൺസേഴ്സിനെ കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം നല്ല കട്ട ഷോ ഓർന്നു, ചിക്കൻ പീസും ചിക്കൻ വറുത്തതും കറി വെച്ചതൊക്കെ ഉണ്ടെങ്കിലും സംഭവം കുറച്ച് ഷോ ഓർന്നു. നമ്മളിവിടെ DJ പാർട്ടിക്ക് കയറുമ്പോൾ നമ്മളെ കൊണ്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും സമ്മതിപ്പിക്കാത്തതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ കൂടെ DJ ഡാൻസ് കളിക്കുന്ന ചിലപ്പോൾ VIPയോ VVIPയോ ഒക്കെ ആയിരിക്കും. പല പല ആൾക്കാർ വന്ന് പോകുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളൊരു ഫോട്ടോയോ വീഡിയോ എടുക്കുമ്പോൾ ആ ഫ്രെയിമിൽ വേറെ ആളുകൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ നാളെ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. ചിലവർക്ക് ഈ പാർട്ടിക്കൊക്കെ വേണമെന്ന് കുറച്ച് മോശക്കേടായിട്ടൊക്കെ തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതിൽ വീഡിയോ ഒക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ DJ പാർട്ടിന് നമ്മളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാതെ നമ്മുടെ ഫോട്ടോ പോലും ബൗൺസേഴ്സ് ഒന്നും എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇവിടെ എനിക്ക് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായ ഒരു കാര്യം അതാണ്. പോൾ ഡാൻസും ബെല്ലി ഡാൻസും ഇവിടെ 1x1 നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോൾ ഡാൻസ് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ആദ്യം കണ്ട പോൾ ഡാൻസ് അല്ല, മറ്റൊരു അവതാരികയാണ് ഇപ്പോൾ പോൾ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പോൾ ഡാൻസ് കഴിഞ്ഞ് അവതാരക ഒരു സ്ഥലത്ത് വന്നിരുന്നപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോഴേക്കും ബൗൺസേഴ്സ് ഒന്ന് ക്യാമറ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അവിടെ അതുകൊണ്ട് നമ്മുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു, പിന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ അധികാരമില്ല. അപ്പോൾ നമ്മൾ പാർട്ടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ദൂരം നോക്കിക്കഴിഞ്ഞാൽ കപ്പലുകളൊക്കെ കിടക്കണം കാണാം. അവിടെ കപ്പലുകളിലും ഡി ജെ പാർട്ടി സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കപ്പലുകളിൽ പോകണ്ടെന്ന് തന്നെ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം പോയി അറ്റൻഡ് ചെയ്താണ്. അപ്പോൾ അത്ര പൈസ കളയാൻ മാത്രമുള്ളൂ, അത്ര വലിയ വൈബ് നമുക്കന്ന് തോന്നിയില്ല. അതുകൊണ്ട് കപ്പലിലായിട്ട് നമ്മൾ പോയില്ല. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തിയതാണ് കേട്ടോ. കാലങ്കോട്ട് ബീച്ചിലാണ് നമ്മൾ വന്നേക്കുന്നത്. അതായത് നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴി ബീച്ചിലൊന്ന് ഇറങ്ങിയെന്നുള്ളൂ. ബീച്ചിൽ നിന്ന് തൊട്ടടുത്താണ് നമ്മുടെ റൂം. അപ്പോൾ ബീച്ചിലെ നൈറ്റ് ലൈഫ് ഒന്ന് കണ്ടേക്കാന്ന് ഓർത്താണ് ബീച്ചിലൊന്ന് ഷൗട്ട് ചെയ്ത്. അപ്പോൾ ഇവിടെ നമ്മൾ ഗോവയിലെ നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ പല പല ആശയങ്ങളായിരിക്കും വേണ്ടത്. അപ്പോൾ ഞാനൊരു കാര്യം ആദ്യമേ പറയട്ടെ, നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ഈ സമയത്തൊക്കെ ഒറ്റക്ക് റോട്ടിലൂടെ ബീച്ചിലൂടെയൊക്കെ നടക്കുമ്പോൾ പല ആളുകളും നമ്മളെ സമീപിക്കും. പലതും വേണോ എന്നൊക്കെ ചോദിക്കാം, പല പ്രലോഭനങ്ങൾ വരാം, പെണ്ണ് വേണമെന്ന് ചോദിക്കാം, അല്ലേ പവർ കൂടിയ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്ന് ചോദിക്കാം. അങ്ങനെ പലതും നമ്മൾ വന്ന് മുട്ടി പലരും പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ചെന്ന് പെടരുത്. പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൊണ്ടുപോകുന്നത് വേറെ വല്ല സ്ഥലത്തേക്കായിരിക്കും. നമ്മുടെ പണവും മാനവും എല്ലാം നഷ്ടപ്പെടാൻ വളരെ വളരെ സാധ്യതകളാണ്. 99% ഇവിടെ വന്ന് നമ്മളെ മുട്ടുന്നത് ഫേക്കായിട്ടുള്ള ആളുകളായിരിക്കും. നമ്മൾ മുട്ടി ചെന്ന് കഴിഞ്ഞാൽ പെട്ടുപോയ അവസ്ഥയായിരിക്കും. പിന്നെ പൈസ എല്ലാം കൊടുത്ത് നമ്മുടെ കയ്യിലുള്ള ആഭരണങ്ങൾ വരെ കൊടുത്ത് എല്ലാ സാധനവും ഉരുക്കൊടുത്ത് പോരേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെന്ന് പെടാതിരിക്കുക. ഗോവയിലെ പല വീഡിയോകളും പല പല പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നൈറ്റ് ലൈഫിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ ഗോവയിലെ പള്ളിയുടെ വീഡിയോ, കാണേണ്ട സ്ഥലങ്ങളുടെ വീഡിയോ, മദ്യത്തിൻ്റെ വിലകളുടെ സംബന്ധിച്ച വീഡിയോ, അങ്ങനെ പല പല വീഡിയോകളും പല പല പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അതെല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. കാണാത്തവർ തീർച്ചയായും കണ്ടേക്കുക. ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഒന്ന് ഷെയർ ചെയ്തേക്കാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്കും കൂടി വന്നേക്കാം. അപ്പോൾ വീണ്ടും ഗോവയിലെ വീഡിയോകളുടെ ചെയ്യുന്നതനുസരിച്ച് എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതെന്ന് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.